എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിന് മുന്നത്തെ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അതിൻ്റെ ബാക്കിയാണിത്. അതായത് അരുവിക്കുഴി വാട്ടർഫോൾസിൻ്റെ നമ്മൾ പഴയ വീഡിയോ പറഞ്ഞായിരുന്നു ഇവിടെ കാണാനുള്ള ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന്. ആ വ്യൂ പോയിന്റാണ് ഇന്ന് വന്നേക്കുന്നത്, അരുവിക്കുഴി. ഇപ്പൊ സത്യം പറഞ്ഞാൽ മഴയൊക്കെ ചാറി തുടങ്ങുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരോട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അണക്കര എന്ന സ്ഥലത്തു നിന്നും 6 കിലോമീറ്റർ ഉള്ളിലായി ചെല്ലാർകോവിൽ എന്ന സ്ഥലത്താണ് അരുവിക്കുഴി വാട്ടർഫോൾസ് ഉള്ളത്. ചെറിയൊരു ടിക്കറ്റ് ചാർജ് ഉണ്ട്. 2 ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങളും ഉള്ളിലേക്ക് കയറി. ഞങ്ങൾ ചെന്ന ശേഷം ചെറിയൊരു മഴയൊക്കെ പെയ്തു. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം മഴയൊക്കെ കുറഞ്ഞു. ചെറിയൊരു പാർക്ക് പോലെ എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിലാണ് ഇവരിത് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഫാമിലി ആയിട്ട് വരുന്നവർക്കൊക്കെ ഭയങ്കരമായി ഇഷ്ടപ്പെടാനുള്ളൊരു സ്ഥലമാണ്. അരുവിക്കുഴി വ്യൂ പോയിന്റ് എന്ന ഈ ടൂറിസ്റ്റ് മേഖല എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി തുറന്നു കൊടുത്തിട്ട് അധിക വർഷങ്ങളൊന്നും ആയില്ല. ഇപ്പോൾ പാർക്കിംഗ് സൗകര്യമായാലും കഫേ, ടോയ്ലറ്റ്, വിശ്രമിക്കാനുള്ള പല സ്ഥലങ്ങൾ ഇതെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രസ്ഥാനം ഇവിടെ വരുന്നതിന് മുമ്പേയും വിനോദസഞ്ചാരികൾ ഇവിടെ കാണാനായി വരുമായിരുന്നു. മഴ കുറഞ്ഞതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തിയും തീരെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ അപകടങ്ങളൊക്കെ നടന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ സെക്യൂരിറ്റി ഗാർഡുകളെയൊക്കെ ഇവർ നിയോഗിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നും ഈ വീഴുന്ന വെള്ളച്ചാട്ടം നേരെ പോയി പതിക്കുന്നത് തമിഴ്നാട്ടിലേക്കാണ്. ഈ മലയുടെ നേരെ താഴെ തമിഴ്നാടിൻ്റെ ബോർഡറാണ്. ഇതിൻ്റെ അടുത്ത മലയിൽ ചെന്നാൽ തമിഴ്നാടിൻ്റെ നല്ലൊരു കാഴ്ച അവിടെ നിന്നാൽ കാണാൻ സാധിക്കും. ഞങ്ങൾ ഈ പ്രാവശ്യം പോയപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് തീരെ കുറവായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ പ്രാവശ്യം ടൂറിസ്റ്റുകളുടെ എണ്ണവും കുറവായി തോന്നി. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് വേണ്ടി വിനോദത്തിനായി ഊഞ്ഞാലുകളൊക്കെ ഇവർ കെട്ടിയിട്ടിട്ടുണ്ട്. പക്ഷേ കുട്ടികൾക്ക് വേണ്ടി വേറെന്തെങ്കിലുമൊക്കെ ആകാമെന്ന് എനിക്ക് തോന്നി. നമുക്ക് ഇവിടെല്ലാം ചുറ്റി കറങ്ങിയിട്ട് വന്ന് ജസ്റ്റ് ഇവിടെ ഇരുന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് ജസ്റ്റ് വഴി പഠിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഒന്ന് ഇഷ്ടംപോലെ ഇങ്ങനെ റെസ്റ്റിംഗ് എന്താ പറയാ, ഇതിനെന്താ റെസ്റ്റ് പ്ലേസ് പോലെ എന്തോ. ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്നപ്പോ മഴയായിരുന്നു. അപ്പൊ ഞങ്ങൾ ഓടി വന്ന് കയറുന്നു ഇതുപോലെ കുഞ്ഞി സാധനത്തിന്റെ അകത്താണ്. പിന്നെ ഇവിടെ ഇതിനു മുന്നേ ഞങ്ങൾ വന്നപ്പോ ഇവിടെ കഫേ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് അവരുടെ ടെൻഡർ തീർന്നു, ക്ലോസ് ചെയ്തേക്കുവാന്ന് പറഞ്ഞു. പുതിയതിന് സ്റ്റാർട്ടായിട്ട് വന്നു. അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇവിടെ വന്ന് ഏതോ കലാകാരനും വരച്ചു വെച്ചാട്ടോ ഇവിടെ. കുഴപ്പമില്ല. ഡ്രോയിങ് ബൈ പ്രശാന്ത് VP. ഞങ്ങളുടെ ചെറിയ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.